ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. നമ്മള് മുട്ടക്കോഴികളെ വളർത്താൻ ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ മുട്ടക്കോഴികളെ തിരഞ്ഞെടുക്കുമ്പോൾ, കുറേ ചോയ്സുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഗ്രാമശ്രീ, ഗ്രാമപ്രിയ, ഗ്രാമലക്ഷ്മി, പിന്നെ BV380, ഹൈ ലൈൻ പോലുള്ള കുറേ കോഴികൾ, മുട്ടക്കോഴികൾ നമ്മുടെ ചോയ്സ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതിലേതിനെ തെരഞ്ഞെടുക്കണം എന്നുള്ള പലപ്പോഴും ഒരു കൺഫ്യൂഷനായിട്ട് ഇത് വളർത്താൻ തുടങ്ങുന്ന ആളുകളിൽ ഉണ്ടാവാറുണ്ട്. അപ്പൊ അത് ഈ കോഴികളൊക്കെ നമുക്ക് ചിലത് മുട്ട കൂടുതൽ കിട്ടും, ചിലത് മുട്ട കുറവ് കിട്ടും, ചിലതിന് തീറ്റ കുറവ് മതി, ചിലതിന് തീറ്റ കൂടുതൽ വേണം. അപ്പൊ ഇത് നിങ്ങൾക്ക് എൻ്റെ ഒരു ചെറിയ ഒരു സജഷൻ, അല്ലെങ്കിൽ ചെറിയ ഒരു അനുഭവം നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. മുട്ടക്കോഴിയെ വളർത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആദ്യം ഏത് കോഴിയെ തിരഞ്ഞെടുക്കണം എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ്, എങ്ങനെ വളർത്തണം എന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ചതിന് ശേഷം ഏത് കോഴിയെ തിരഞ്ഞെടുക്കണം എന്നുള്ളത് അതിനെക്കുറിച്ച് ചിന്തിക്കുക. കാരണം എന്താ വെച്ചാൽ, ചില കോഴികൾ ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട, ഗ്രാമശ്രീ, ഗ്രാമപ്രിയ അങ്ങനെയുള്ള കോഴികൾ, അതുല്യവരെയുള്ള കോഴികളൊക്കെ, കൈരളി കോഴികളൊക്കെ അഴിച്ചു വിട്ട് വളർത്തിയാലും നമുക്ക് മുട്ട കിട്ടുന്ന തരം കോഴികളാണ്. നേരെ മറിച്ച് BV380, ഹൈ ലൈൻ പോലുള്ള കോഴികളാണെങ്കിൽ കേജ് സിസ്റ്റത്തിൽ മാത്രം വളർത്തിയാലാണ് അതിൻ്റെ തനതായ മുട്ട നമുക്ക് കിട്ടുകയുള്ളൂ. അതായത് അഴിച്ചു വിട്ട് വളർത്തിയാൽ BV380 പോലുള്ള കോഴികൾ, ഹൈ ലൈൻ പോലെയുള്ള ഹൈബ്രിഡ് കോഴികൾ നമുക്ക് മുട്ട ലഭ്യമാകുന്നത് കുറയും അഴിച്ചു വിട്ട് വളർത്തുമ്പോൾ. അപ്പോൾ നമ്മൾ ആദ്യം ഏത് സിസ്റ്റത്തിൽ വളർത്തണം എന്നുള്ളത് തീരുമാനം എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യം ഒരു തീരുമാനത്തിലെത്തി, അഴിച്ചു വിട്ട് വളർത്തുന്ന രീതിയിലാണ് മുട്ടക്കോഴികളെ വളർത്താൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അതിന് പറ്റിയ ഇനം നമ്മുടെ ഗവൺമെന്റ് ഹാച്ചറികളിൽ അല്ലെങ്കിൽ ഗവൺമെന്റ് വെറ്റിനറി സർവകലാശാലകളിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ള സങ്കര ഇനം കോഴികൾ നമുക്ക് ലഭ്യമാണ്. ഗ്രാമശ്രീ, ഗ്രാമപ്രിയ, ഗ്രാമലക്ഷ്മി കോഴികളൊക്കെ വർഷത്തിൽ 180 മുതൽ 240 മുട്ടകൾ, 220-240 ഇടയിൽ മുട്ടകൾ ലഭിക്കുന്ന കോഴികളാണ് ഇപ്പോൾ ഈ പറഞ്ഞ കോഴികളൊക്കെ. ഇവരൊക്കെ 5 മാസം ആവുമ്പോൾ മുട്ട ഇട്ട് തുടങ്ങുന്ന കോഴികളാണ്. അതുപോലെ അതുല്യ എന്ന ഒരിനം കോഴി 123-ാമത്തെ ദിവസം മുട്ടയിടുമെന്നാണ് നമ്മുടെ വെറ്റിനറി സർവകലാശാലകൾ പറയുന്നത്. അതായത് 4 മാസം ആവുമ്പോൾ മുട്ടയിട്ട് തുടങ്ങും എന്നാണ് പറയുന്നത്. ഒരു 200 മുട്ടയുടെ അടുത്ത് നമുക്കത് ലഭ്യമാണ്. ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ, നമുക്ക് പ്രത്യേകിച്ച് കമ്പനി തീറ്റകൾ കൊടുക്കണം എന്ന് നിർബന്ധമില്ല. കൊടുത്തോണ്ട് കുഴപ്പമില്ല, കൊടുക്കണം നിർബന്ധമില്ല. നമുക്ക് വീട്ടുമുറ്റത്ത് അഴിച്ചു വിട്ട് വളർത്താൻ പറ്റുന്ന ഇനം കോഴികളാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇനത്തിൽപ്പെട്ട കോഴികളെല്ലാം തന്നെ. പിന്നെ കേജ് സിസ്റ്റത്തിൽ വളർത്തുന്ന BV380 പോലുള്ള ഹൈബ്രിഡ് കോഴികൾക്ക്, നമ്മൾ അഴിച്ചു വിട്ട് വളർത്തുന്ന പോലെയുള്ള കോഴികളിൽ നിന്നുള്ള ഒരു മെച്ചം എന്താണെന്ന് വെച്ചാൽ, അവർക്ക് മുട്ട എണ്ണം കൂടുതൽ കിട്ടുമെന്നുള്ളതാണ്. BV380 പോലുള്ള കോഴികൾക്കൊക്കെ 320 മുട്ടയാണ് ഒരു വർഷത്തിൽ അവർ പറയുന്നത്. പക്ഷേ ആ മുട്ട നമുക്ക് ലഭ്യമാകണമെങ്കിൽ അതിനനുസരിച്ചുള്ള തീറ്റ, കമ്പനി തീറ്റകൾ തന്നെ അവർക്ക് കൊടുത്ത് വളർത്തിയാൽ മാത്രമേ ആ മുട്ട നമുക്ക് ലഭ്യമാവുള്ളൂ. അതുപോലെ തന്നെ ഫുഡ് സപ്ലിമെന്റുകളായിട്ടുള്ള വിമ്രാൾ പോലെയുള്ള മരുന്നുകൾ, സത്യം പറഞ്ഞാൽ മരുന്നല്ല, ഫുഡ് സപ്ലിമെന്റുകളാണ്, കാൽസ്യം ടോണിക്കുകൾ അങ്ങനെയൊക്കെ അതിന്റെ സമയത്തിനനുസരിച്ച് നമ്മൾ കൊടുക്കുകയും വേണം. കാരണം അവർക്ക് ഈ തീറ്റകളിൽ നിന്ന് മാത്രം ശരീരത്തിന് വേണ്ട കാൽസ്യമോ അല്ലെങ്കിൽ വിറ്റാമിനുകളോ ഒന്നും ലഭ്യമായിക്കൊള്ളണമെന്നില്ല. ചില സമയത്ത് അത് കുറവ് വരുന്ന സമയത്ത് നമ്മളിത് കൃത്രിമമായിട്ട് നൽകണം. പക്ഷെ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികൾ, തൊടിയിലൂടെ, പറമ്പിലൂടെ അല്ലെങ്കിൽ വീട്ടുമുറ്റത്തൊക്കെ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികൾ, അവർ പുല്ലിൽ നിന്നും കൃമികീടങ്ങളിൽ നിന്നൊക്കെ അവർക്ക് വേണ്ട, കോഴികളുടെ ശരീരത്തിന് വേണ്ട അല്ലെങ്കിൽ മുട്ട ഉൽപ്പാദനത്തിന് വേണ്ട വിറ്റാമിനുകളായാലും മിനറൽസുകളായാലും ഒക്കെ അവർ സ്വയം കണ്ടെത്തി അവരത് ഭക്ഷിച്ച് അവർക്ക് അതിനുള്ള ഒരു ഉൽപ്പാദനക്ഷമത അവർ സ്വയം ഉണ്ടാക്കിയെടുക്കും. പക്ഷെ കേജ് സിസ്റ്റത്തിൽ വളർത്തുന്നത് നമ്മൾ കൊടുക്കുക തന്നെ വേണം, അതാണ് വ്യത്യാസം. പക്ഷെ മുട്ടയിൽ വ്യത്യാസം ഉണ്ടാവും, മുട്ട കൂടുതൽ കിട്ടും. കേജ് സിസ്റ്റത്തിൽ വളർത്തുന്ന കോഴികളിൽ നിന്ന് മുട്ട കൂടുതൽ കിട്ടും എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷെ ഇപ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, BV380 കോഴികളിൽ
ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് കോഴികൾ കണ്ടുവരുന്നു എന്നുള്ളത് ഒരു പ്രധാന പ്രശ്നമാണ്. സർട്ടിഫിക്കറ്റ് വെങ്കടേശ്വര ഹാച്ചറിയുടെ സർട്ടിഫിക്കറ്റോട് കൂടെ നൽകുന്ന കോഴികളിൽ പോലും ഡ്യൂപ്ലിക്കേറ്റ് ആണ്, അതായത് വെങ്കടേശ്വര ഹാച്ചറിയുടെ ഒറിജിനൽ മിമിത്രേറ്റി ബ്രീഡ് അല്ല എന്ന് പറഞ്ഞ് പരാതിപ്പെടുന്ന ആളുകൾ ഇഷ്ടംപോലെയുണ്ട്. ജസ്റ്റ് ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലോ വാട്സപ്പ് ഗ്രൂപ്പുകളിലോ ഒക്കെ ഒന്ന് കോഴി വളർത്ത ഗ്രൂപ്പുകളിലോ ഒന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് ഒരുപാട് അറിയാൻ പറ്റും. കുറേ ആളുകൾ പറ്റിക്കപ്പെട്ട് തീറ്റ ചെലവ് ധാരാളം വരികയും അതിനനുസരിച്ച് മുട്ട ഉൽപ്പാദനം കിട്ടാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഇപ്പൊ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള ആളുകൾ പരാതി പറയുന്നുണ്ട്. അപ്പൊ എന്റെ ഒരു സജഷൻ എന്ന് പറയുന്നത് അഴിച്ചുവിട്ട് വളർത്തുന്ന കോഴികളായ നമ്മുടെ തനത് കേരള സർവകലാശാല വികസിപ്പിച്ചെടുത്ത സങ്കരയിനം കോഴികളായ ഗ്രാമശ്രീ പോലുള്ള കോഴികളെ വളർത്തുക എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒന്ന്. പിന്നെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം ഏത് രീതിയാണ് വേണ്ടതെന്നുള്ളത്, നിങ്ങൾക്ക് നോക്കി തിരഞ്ഞെടുത്ത് അതിനനുസരിച്ച് നിങ്ങൾക്ക് അത് വളർത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.